ഹായ് ഫ്രണ്ട്സ്, കുറച്ച് നാളായിട്ട് ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നമാണ് കുത്തിക്കുത്തിലെ ചുമ, കഫക്കെട്ട്, ജലദോഷം. ഇതിനൊരു കുഞ്ഞു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം ആടലോടത്തിന്റെ ഇല. ഈ ഇലക്കൊരു പ്രത്യേകത ഉണ്ട്, ഇതിന്റെ നീര് നമുക്ക് കൈകൊണ്ട് പിഴിഞ്ഞാൽ കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊന്ന് സ്റ്റീം ചെയ്തിട്ട് ഇതിന്റെ നീര് നമുക്ക് ഊറ്റിയെടുക്കാവുന്നതാണ്. ഇത് ഒരു സ്പൂൺ തേന്റെ കൂടെ മിക്സ് ചെയ്ത് രാവിലെയും വൈകുന്നേരം കഴിക്കാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം തിപ്ലി, ചുക്ക്, കുരുമുളക് സമാസമയം എടുത്ത് ഉണക്കി പൊടിച്ച് അതിന്റെ കൂടെ പനങ്കൽക്കടത്തിന്റെ പൊടി കൂടി മിക്സ് ചെയ്ത് നമുക്ക് ചുമയില്ല സമയത്ത് ഇടക്കിടക്ക് കഴിക്കാവുന്നതാണ്. മൂന്നാമത്തെ കാര്യം തുളസിയിലയും പൂവാങ്കുരുന്നിലൊക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ച് അത് സ്റ്റീം എടുക്കുന്നതും വെള്ളം കുടിക്കുന്നതും ഒക്കെ ഇത് നമ്മുടെ കഫക്കെട്ട് മാറാൻ സഹായിക്കും. ഈ 3 ടിപ്പ് നിങ്ങൾ ഒരാഴ്ച ഫോളോ ചെയ്യൂ. നിങ്ങളുടെ ചുമ, കഫക്കെട്ട്, കുത്തിലെ ചുമയൊക്കെ മാറാൻ ഇത് സഹായിക്കും.